Welcome to Natural Science. Angiosperm morphology le root, stem enna bhagangale patti idine munneyulla classgalil nammal discuss cheythu kazhinjirunnu. Adodoppam leaf enna bhagathinte kurachu points nammal discuss cheythu kazhinjathaanu. Innu nammal nokkunnathu leaf inde venation, phyllotaxy adu pole leaf modifications. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വീനേഷൻ. വീനേഷൻ എന്താണെന്ന് നോക്കാം. വീനേഷൻ എന്ന് പറഞ്ഞാൽ അറേഞ്ച്മെന്റ് ഓഫ് വെയിൻസ് ആൻഡ് വെയിൻലെറ്റ്സ് ഇൻ ദ ലാമിന. അറേഞ്ച്മെന്റ് ഓഫ് വെയിൻസ് ആൻഡ് വെയിൻലെറ്റ്സ് ഇൻ ദ ലാമിനയാണ് വീനേഷൻ എന്ന് അറിയപ്പെടുന്നത്. നമുക്കറിയാം എന്താണ് ഒരു പ്ലാന്റിന്റെ ലാമിന എന്ന് പറഞ്ഞാൽ. ലാമിന എന്ന് പറയുന്നത് ഇതൊരു ലീഫാണ്. ഈ ലീഫിന്റെ ഗ്രീൻ ഫ്ലാറ്റൻഡ് സ്ട്രക്ചറിന് പറയുന്ന പേരാണ് അതിൻ്റെ ലാമിന. ലാമിന അല്ലെങ്കിൽ മറ്റൊരു പേരാണ് ലീഫ് ബ്ലേഡ്. അപ്പോൾ ഈ ലാമിന അല്ലെങ്കിൽ ലീഫ് ബ്ലേഡിൽ എങ്ങനെയാണ് വെയിൻസും വെയിൻലെറ്റ്സും അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്നത്, ഇതിന് പറയുന്ന പേരാണ് വീനേഷൻ എന്ന. ഇനി വീനേഷൻ രണ്ട് തരത്തിലാണുള്ളത്, റെറ്റിക്കുലേറ്റ് വീനേഷനും അതുപോലെ പാരലൽ വീനേഷനും. ആദ്യത്തേത് റെറ്റിക്കുലേറ്റ് വീനേഷൻ എന്താണെന്ന് നോക്കാം. ഈ ഒരു കണ്ടീഷൻ കാണുന്നത് ഡൈക്കോട്ട് പ്ലാന്റ്സിലാണ്. ഡൈക്കോട്ട് പ്ലാന്റിൻ്റെ ലീഫ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ വെയിൻലെറ്റ്സ് ഒരു നെറ്റ്വർക്കായിട്ട് അറേഞ്ച് ചെയ്ത് കാണിച്ചിരിക്കുന്നു. ഇതൊരു ഡൈക്കോട്ട് പ്ലാന്റിൻ്റെ ലീഫാണ്. ഇത് അതിൻ്റെ സെൻറ്ററിൽ കൂടിയുള്ള മിഡ്രിബ് എന്ന് പറയുന്നതാണ്, എന്ന് പറയുന്ന സ്ട്രക്ചറാണ്. ഇനി ഈ മിഡ്രിബിൻ്റെ സൈഡിലേക്ക് ഈ ലീഫിന് കുറച്ച് ബ്രാഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. ഈ മിഡ്രിബിന് രണ്ട് സൈഡിലേക്കും ബ്രാഞ്ചസ് ഉണ്ടാകുന്നു. ഈ ബ്രാഞ്ചസിൽ നിന്നും എറൈസ് ചെയ്യുന്ന സ്മോൾ സ്ട്രക്ചറിന് പറയുന്ന പേരാണ് വെയിൻലെറ്റ്സ്. അതായത് മിഡ്രിബിൻ്റെ സൈഡിലേക്ക് വെയിൻസ് ഉണ്ടാകുന്നു. ഈ വെയിൻസിന് ഉണ്ടാകുന്ന പുതിയ ബ്രാഞ്ചിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത്, വെയിൻലെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡൈക്കോട്ട് പ്ലാന്റിൻ്റെ ലീഫ് നോക്കുകയാണെങ്കിൽ അതിൽ വെയിൻലെറ്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു നെറ്റ്വർക്ക് സ്ട്രക്ചറിലായിരിക്കും. ഇതിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഇതിലെ എല്ലാ ഭാഗത്തോട്ടും ഒരു നെറ്റ്വർക്ക് പോലെയാണ് ഇതിൻ്റെ വെയിൻലെറ്റ്സ് അറേഞ്ച് ചെയ്ത് കാണപ്പെടുന്നത്. ഇത്തരം ഒരു കണ്ടീഷന് പറയുന്ന പേരാണ് റെറ്റിക്കുലേറ്റ് വീനേഷൻ. നെക്സ്റ്റ് നോക്കുന്നത് പാരലൽ വീനേഷൻ എന്താണെന്ന്. പാരലൽ വീനേഷൻ എന്ന് പറയുന്നത് മോണോകോട്ട് പ്ലാന്റിൻ്റെ ലീഫിലാണ് കാണുന്നത്. ഇതൊരു മോണോകോട്ട് പ്ലാന്റിൻ്റെ ലീഫാണ്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ വെയിൻസും, അതായത് മോണോകോട്ട് പ്ലാന്റിൻ്റെ എല്ലാ വെയിൻസും ഈ ലീഫിന് പാരലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓരോ വെയിൻസും ഈ ലീഫിന് പാരലായിട്ടാണ് അറേഞ്ച് ചെയ്ത് കാണപ്പെടുന്നത്. ഇങ്ങനെ മോണോകോട്ട് പ്ലാന്റിൻ്റെ ലീഫിൽ വെയിൻസ് എല്ലാം പാരലൽ ടു ഈച്ച് അതർ ആയിട്ടാണ് കാണുന്നത്. ഇത്തരം കണ്ടീഷന് പറയുന്ന പേരാണ് എന്ത് വീനേഷൻ, പാരലൽ വീനേഷൻ എന്ന്. നെക്സ്റ്റ് ടേമാണ് ഫില്ലോടാക്സി. ഫില്ലോടാക്സി എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മിൽ എങ്ങനെയാണ് അതിൻ്റെ ലീഫുകൾ അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്നത്. അറേഞ്ച്മെൻ്റ് ഓഫ് ലീവ്സ് ഓൺ എ സ്റ്റെമ്മാണ് ഫില്ലോടാക്സി എന്ന് പറയുന്നത്. ഇനി ഈ ഫില്ലോടാക്സി തന്നെ മൂന്ന് തരത്തിലാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള ഫില്ലോടാക്സി ഉണ്ട് എന്നാണ് പറയുന്നത്. അവയാണ് ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി, ഓപ്പോസിറ്റ് ഫില്ലോടാക്സി, അതുപോലെ വേൾഡ് ഫില്ലോടാക്സി. ഫില്ലോടാക്സി മൂന്ന് തരത്തിലാണ്, ഓൾട്ടർനേറ്റ്, ഓപ്പോസിറ്റ്, വേൾഡ്. ഇനി ഇവ ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി. ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷനിൽ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മിൽ ലീഫുകൾ അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുമ്പോൾ ഒരു നോഡിൽ നിന്നും ഒരു ലീഫ്, ഇത് ഒരു നോഡാണ്, ഈ ഒരു നോഡിൽ നിന്നും ഒരു ലീഫ് വരുന്നു, തൊട്ടടുത്ത് കാണുന്ന മറ്റൊരു നോഡിൽ നിന്നും മറ്റൊരു ലീഫ് വരുന്നു, അതിൻ്റെ അടുത്ത് കാണുന്ന ഒരു ലീഫ് നോഡിൽ നിന്നും മറ്റൊരു ലീഫ് വരുന്നു. ഇങ്ങനെ ഓൾട്ടർനേറ്റായിട്ട് കാണപ്പെടുന്ന ഓരോ നോഡിൽ നിന്നും ഓരോ സിംഗിൾ ലീഫുകളാണ് വരുന്നതെങ്കിൽ അതാണ് ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി.
അപ്പോൾ നോർമൽ കേസിൽ ഒരു നോഡിൽ നിന്നും രണ്ടോ അതിൽ കൂടുതലോ ഒക്കെ ലീഫുകൾ വരാൻ സാധ്യതയുണ്ട്. ഇനി ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സി ആണെങ്കിൽ ഒരു ഒരു നോഡിൽ നിന്നും ഒരു സിംഗിൾ ലീഫ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഈ ലീഫുകളെല്ലാം അറേഞ്ച് ചെയ്ത് കാണപ്പെടുന്നത്. ഈ ഓൾട്ടർനേറ്റ് ഫില്ലോടാക്സ് കാണിക്കുന്ന പ്ലാന്റ്സിന് എക്സാമ്പിളാണ് നമ്മുടെ ചൈന റോസ്, അതുപോലെ മസ്റ്റാർഡ്, പിന്നെ സൺഫ്ലവർ. ഇനി മറ്റൊരു ഫില്ലോടാക്സിയാണ് ഓപ്പോസിറ്റ് ഫില്ലോടാക്സി. ഓപ്പോസിറ്റ് ഫില്ലോടാക്സി എന്ന് പറഞ്ഞാൽ ആ വാക്കിനകത്തുനിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും എന്താണെന്ന്. ഈ ഒരു ടൈപ്പിൽ ലീഫുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും. അതായത് ഒരു ഇതാണ് ഓപ്പോസിറ്റ് ഫില്ലോടാക്സി. ഇതിൽ ഒരു നോഡിൽ നിന്നും ഈ ഒരു നോഡിൽ നിന്നും രണ്ട് ലീഫുകൾ എറേസ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ലീഫുകളും ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു നോഡിൽ നിന്നും പെയർ ഓഫ് ലീഫാണ് ഉണ്ടാകുന്നത്. ഈ രണ്ട് ലീഫുകളും ഓപ്പോസിറ്റ് ആയിട്ടാണ് അറേഞ്ച് ചെയ്ത് കാണപ്പെടുന്നത്. ഓപ്പോസിറ്റ് ഫില്ലോടാക്സി വരുന്ന പ്ലാന്റ്സ് ആണ് കാലോട്രോപ്പിസ്, അതായത് എരിക്ക്. എരിക്കിലുണ്ട്, അതുപോലെ നമ്മുടെ പേരമരത്തിൽ. ഇതിൽ രണ്ടിലുമാണ് ഓപ്പോസിറ്റ് ഫില്ലോടാക്സി കാണുന്നത്. മറ്റൊന്നാണ് വേൾഡ് ഫില്ലോടാക്സി. വേൾഡ് ഫില്ലോടാക്സി, ഇതിൽ വേൾഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു റിങ് പോലെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ വേൾഡ് ഫില്ലോടാക്സിയിൽ ഒരു നോഡിൽ നിന്നും മോർ ദാൻ ടു ലീവ്സ് ആണ് ഉണ്ടാകുന്നത്. ഈ ഒരു സ്റ്റെമ്മിൻ്റെ നോഡാണിത്. ഇതിൽ നിന്നും മോർ ദാൻ ടു ലീവ്സ്, ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ രണ്ടിൽ കൂടുതൽ ലീഫ് എറേസ് ചെയ്യുന്നു. ഈ ഉണ്ടാകുന്ന ലീഫുകളെല്ലാം ഒരു വേളായിട്ടാണ് ഇതിൽ അറേഞ്ച് ചെയ്ത് കാണപ്പെടുന്നത്. വേൾഡ് ഫില്ലോടാക്സ് കാണിക്കുന്ന ഒരു പ്ലാന്റാണ് ആൾസ്റ്റോണിയ എന്ന് പറയുന്നത്. ആൾസ്റ്റോണിയ എന്ന് പറഞ്ഞാൽ അണലിവേഗം, അപ്പോസൈനീസി ഫാമിലിയിലുള്ള ഒരു പ്ലാന്റാണിത്. അണലിവേഗം എന്നാണ് ഇതിൻ്റെ പേര്. നെക്സ്റ്റ് ആണ് ലീഫ് മോഡിഫിക്കേഷൻസ്. നമ്മൾ റൂട്ടും സ്റ്റെമ്മും ഒക്കെ പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു അവയ്ക്കെല്ലാം മോഡിഫിക്കേഷൻസ് കാണപ്പെടുന്നുണ്ടെന്ന്. അതുപോലെ റൂട്ടിലും സ്റ്റെമ്മിലും ഒക്കെ മോഡിഫിക്കേഷൻ കാണപ്പെടുന്നത് പോലെ നമ്മുടെ ലീഫിലും മോഡിഫിക്കേഷൻസ് കാണപ്പെടുന്നുണ്ട്. ഇനി ഈ ലീഫ് മോഡിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാണ് ലീഫ് ടെൻഡ്രിൽസ്. നമ്മൾ സ്റ്റെമ്മിൻ്റെ കേസിലും സ്റ്റെം ടെൻഡ്രിൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ലീഫിലും ഉള്ളതാണ് ലീഫ് ടെൻഡ്രിൽസ്. ഈ ഒരു ടെൻഡ്രിലിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ഈ ലീഫിനെ ക്ലൈംബിങ്ങിന് സഹായിക്കുക, അതായത് അത് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സപ്പോർട്ടിലോട്ട് നല്ലതുപോലെ പറ്റിച്ചേർന്നിട്ട് മുകളിലേക്ക് പടർന്നു കയറാനായിട്ട് ക്ലൈംബിങ്ങിന് സഹായിക്കുന്ന ലീഫ് മോഡിഫിക്കേഷനാണ് ടെൻഡ്രിൽ എന്ന് പറയുന്നത്. ടെൻഡ്രിൽ എന്ന് പറഞ്ഞാൽ അതൊരു ത്രെഡ് ലൈക്ക് സ്ട്രക്ചറാണ്. അത് കാണപ്പെടുന്നത് പയറ് ചെടിയിലാണ്. മറ്റൊരു ലീഫ് മോഡിഫിക്കേഷനാണ് സ്പൈൻസ്. സ്പൈൻസ് എന്ന് പറയുന്നത് കാണുന്നത് ഒപ്പൻഷ്യ എന്ന പ്ലാന്റിലാണ്. നമ്മൾ ഇതിനു മുന്നേ സ്റ്റെം മോഡിഫിക്കേഷൻ പറഞ്ഞ സമയത്ത് നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഒപ്പൻഷ്യ എന്ന പ്ലാന്റിൽ, ഇതാണ് ഒപ്പൻഷ്യ എന്ന പ്ലാന്റ്. ഈ പ്ലാന്റിൽ ഒപ്പൻഷ്യ എന്ന പ്ലാന്റിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മാണ് ലാർജ് ഫ്ലാറ്റൻഡ് സ്ട്രക്ചറായിട്ട് മോഡിഫൈ ചെയ്ത് കാണപ്പെടുന്നത്. ഇനി ഈ ഒരു സ്റ്റെം മോഡിഫിക്കേഷനിൽ കാണുന്ന മുള്ളു പോലെ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത്, ഈ പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഒപ്പൻഷ്യ എന്ന പ്ലാന്റ് ഒരു സീറോഫൈറ്റിക് പ്ലാന്റ് ആണ്. അതായത് വാട്ടർ സ്കേഴ്സിറ്റി ഉള്ള റീജിയനിലാണ് ഈ പ്ലാന്റ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ട്രാൻസ്പിറേഷൻ്റെ റേറ്റ് കുറച്ചിട്ട് വാട്ടർ ലോസ് കുറയ്ക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് മോഡിഫൈ ചെയ്തിട്ട് ഒരു സ്പൈൻ എന്ന് പറയുന്നത്, അതായത് ഒരു നീഡിൽ ലൈക്ക് സ്ട്രക്ചർ പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണുന്നത്. ഈ ഒരു പ്ലാന്റിലെ ലീഫ് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന മുള്ളു പോലെ കാണപ്പെടുന്ന ഈ ഭാഗമാണ് ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. ഇങ്ങനെ ലീഫുകൾ സ്പൈൻസ് പോലെ ആയിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതൊരു സീറോഫൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫിൻ്റെ സർഫസ് ഏരിയ കുറയ്ക്കുക. നീഡിൽ ലൈക്ക് ആയി കഴിയുമ്പോൾ സർഫസ് ഏരിയ കുറയും. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ട്രാൻസ്പിറേഷൻ വഴിയുള്ള വാട്ടറിൻ്റെ ലോസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒപ്പൻഷ്യ എന്ന പ്ലാന്റിൽ കാണുന്ന ഒരു ലീഫ് മോഡിഫിക്കേഷൻ എക്സാമ്പിൾ ആണ് സ്പൈൻസ് എന്ന് പറയുന്നത്. ഇതിന് ഈ ട്രാൻസ്പിറേഷൻ റേറ്റ് കുറയ്ക്കുക എന്നതിനോടൊപ്പം ഡിഫൻസ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനും കൂടി ഉണ്ട്. ഈ മുള്ള ഉള്ളത് കൊണ്ട് തന്നെ മറ്റ് ആനിമൽസ് ഒന്നും വന്നിട്ട് ഇതിൻ്റെ ലീഫിനെ കടിക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇനി മറ്റൊരു ലീഫ് മോഡിഫിക്കേഷനാണ് സ്കെയിൽ ലീവ്സ് എന്ന് പറയുന്നത്. സ്കെയിൽ ലീവ്സ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്,
നമ്മുടെ ഉള്ളിയിൽ കാണപ്പെടുന്ന സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ലീഫാണ് സ്കെയിൽ ലീവ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കുക. ഉള്ളി ഉള്ളി എന്ന് പറയുന്നതിന് നമ്മൾ ഇതിന് മുന്നേ സ്റ്റെം മോഡിഫിക്കേഷനിൽ നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ളിയിൽ കാണുന്ന ബൾബ് എന്ന് പറയുന്ന ആ ഒരു ഹോൾ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു സ്റ്റെം മോഡിഫിക്കേഷൻ എക്സാമ്പിളാണ്. ഇനി ഈ ബൾബിൻ്റെ മുകൾ പുറമേ കാണപ്പെടുന്ന കവറിങ്, അതായത് അതിൻ്റെ ഫ്ലഷി ലീഫ് എന്ന് പറയുന്നത് എന്താണ്, ലീഫ് മോഡിഫിക്കേഷൻ എക്സാമ്പിളാണ്. ആ ഫ്ലഷി ലീവ്സിൻ്റെ പേരാണ് സ്കെയിൽ ലീവ്സ് എന്ന് പറയുന്നത്. സ്കെയിൽ ലീവ്സ് സാധാരണ കാണുന്നത് ഒണിയലിൽ കാണപ്പെടുന്നുണ്ട്, അതോടൊപ്പം അസ്പരാഗസ് എന്ന് പറയുന്ന പ്ലാന്റിലും ഈ സ്കെയിൽ ലീവ്സ് കാണുന്നുണ്ട്. ഇനി ലീഫ് മോഡിഫിക്കേഷനിലുള്ള മറ്റൊരു സ്ട്രക്ചറാണ് ഹുക്സ് എന്ന് പറയുന്നത്. ഹുക്സ് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രക്ചർ ക്ലൈംബിങ്ങിനെ സഹായിക്കുന്നതാണ്. ഇത് കാണുന്ന പ്ലാന്റ് ആണ് ബിഗ്നോണിയ. ഇതാണ് ബിഗ്നോണിയയുടെ, ബിഗ്നോണിയ എന്ന പ്ലാന്റ്. ഇതിൽ ഇതിൻ്റെ ഒരു ലീഫ്, ഈ ലീഫുമായിട്ട് വരുന്ന ഭാഗം മോഡിഫൈ ചെയ്തിട്ട് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹുക്ക് പോലെയാണ് ഇത് മാറുന്നത്. ഇങ്ങനെ ഹുക്ക് പോലെ മാറുന്നത് കൊണ്ട് ഇതൊരു ക്ലൈംബിങ് ആണ്, ക്ലൈംബിങ് പ്ലാന്റ് ആണ് ബിഗ്നോണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഹുക്ക് സ്ട്രക്ചറായി മാറുന്നത് കൊണ്ട് ഇതിന് അത് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു പ്ലാന്റിൽ നല്ലതുപോലെ ഇങ്ങനെ ഹുക്ക് വെച്ചിട്ട് നന്നായി ആഴത്തിൽ പിടിക്കാൻ സാധിക്കുന്നു. അങ്ങനെ പിടിച്ചിട്ട് ഈ പ്ലാന്റിന് നല്ലതുപോലെ പടർന്ന് അല്ലെങ്കിൽ ക്ലൈംബ് ചെയ്ത് കയറാനായിട്ടാണ് ഈ ഹുക്സ് എന്ന് പറയുന്ന സ്ട്രക്ചർ ഇതിനെ സഹായിക്കുന്നത്. ലീഫ് മോഡിഫിക്കേഷനിൽ വരുന്ന മറ്റൊന്നാണ് ഫില്ലോഡ് എന്ന് പറയുന്നത്. ഫില്ലോഡ് എന്ന് പറയുന്ന സ്ട്രക്ചർ കാണുന്നത് അക്കേഷ്യ എന്ന പ്ലാന്റിലാണ്. അതിൻ്റെ പീറ്റിയോളാണ് മോഡിഫൈ ചെയ്ത് ഫില്ലോഡായിട്ട് മാറുന്നത്. ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞതെല്ലാം അതിൻ്റെ ലാമിനെയായിരുന്നു മോഡിഫൈ ചെയ്യുന്നത്. ഇനി ഫില്ലോഡ് എന്ന സ്ട്രക്ചറിൽ നമ്മൾ നോക്കുമ്പോൾ ഈ സ്റ്റെമ്മിൽ നിന്നും ഉണ്ടായി വരുന്ന ഈ ഒരു സ്ട്രക്ചർ, ഈ ഒരു ലീഫ് പോലെ കാണപ്പെടുന്ന ഫ്ലാറ്റൻഡ് ഗ്രീൻ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിൻ്റെ ആക്ച്വലി അതിൻ്റെ ലീഫല്ല, അതതിൻ്റെ പീറ്റിയോളാണ്. പീറ്റിയോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പീറ്റിയോൾ എന്ന് പറഞ്ഞാൽ ഒരു ലീഫിൻ്റെ സ്റ്റെമ്മാണ്. പീറ്റിയോൾ എന്ന് പറഞ്ഞാൽ ഒരു ലീഫിൻ്റെ തണ്ടാണ്, ആ ലീഫിൻ്റെ സ്റ്റോക്കിന് പറയുന്ന പേരാണ് പീറ്റിയോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ, അക്കേഷ്യ എന്ന പ്ലാന്റിൻ്റെ കേസിൽ, ഈ ലീഫിൻ്റെ തണ്ടെന്ന് പറയുന്ന ഭാഗം കുറച്ച് ഫ്ലാറ്റൻ്റ് ആയിട്ട് ഒരു ലീഫ് പോലെ തന്നെയാണ് കാണപ്പെടുന്നത്. ഇനി ഈ പീറ്റിയോളിൻ്റെ ടിപ്പിലേക്കാണ് ഈ പ്ലാന്റിന് അതിൻ്റെ ലീഫുകൾ ഉണ്ടായിരിക്കുന്നത്. ഇതാണ് അപ്പോൾ ഈ അക്കേഷ്യയുടെ ലീഫ് എന്ന് പറയുന്ന സ്ട്രക്ചറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ ബ്രോഡായിട്ടുള്ള ലീഫ് പോലെ കാണപ്പെടുന്ന ഫ്ലാറ്റൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിൻ്റെ പീറ്റിയോളിൻ്റെ മോഡിഫിക്കേഷനാണ്. ഈ പീറ്റിയോൾ മോഡിഫിക്കേഷൻ്റെ പേരാണ് ഫില്ലോഡ്. മറ്റൊരു ലീഫ് മോഡിഫിക്കേഷനാണ് പിക്ചർ പ്ലാന്റിൽ കാണപ്പെടുന്ന സ്ട്രക്ചർ. പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം അതൊരു ഇൻസെക്റ്റിവോറസ് പ്ലാന്റ് ആണ്. അതായത് അതിൻ്റെ ലാമിനെയാണ് മോഡിഫൈ ചെയ്യുന്നത്. ഈ പിക്ചർ പ്ലാന്റിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു കപ്പ് പോലെ കാണപ്പെടുന്ന ഈ ഭാഗം എന്ന് പറയുന്നത് ഈ പ്ലാന്റിൻ്റെ ലാമിനെയാണ്. അപ്പോൾ പീറ്റിയോളിൻ്റെ ടിപ്പിലായിട്ടാണ് ലാമിനെ കാണുന്നത് എന്ന് നമുക്കറിയാം. ഈ ലാമിനെ മോഡിഫൈ ചെയ്തിട്ട് ഒരു കപ്പ് പോലെയുള്ള ഒരു സ്ട്രക്ചറായിട്ട് മാറുന്നു. ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇത് ഒരു ട്രാപ്പായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഈ പ്ലാന്റ്, പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ഇൻസെക്റ്റിവോറസ് പ്ലാന്റ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഇതിൻ്റെ അടുത്തുകൂടി പോകുന്ന ഇൻസെക്റ്റിനെയൊക്കെ ഈ ട്രാപ്പിൻ്റെ ഉള്ളിലേക്ക്, ഇതിനിവിടെ ഒരു കപ്പ് ഒരു ലിഡ് പോലുള്ളൊരു സ്ട്രക്ചർ കാണുന്നുണ്ട്. അപ്പോൾ ഈ ലിഡ് ഓപ്പൺ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്, ഈ കപ്പിൻ്റെ ഉള്ളിലേക്ക് ഇൻസെക്റ്റുകൾ വീഴുകയും ഇതിൻ്റെ അകത്ത് ഇൻസെക്റ്റിനെ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള ഡൈജസ്റ്റീവ് എൻസൈംസ് ഒക്കെ കാണപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളവയുടെ സഹായത്തോടുകൂടി ഈ ഇൻസെക്റ്റിനെ അവർ ഡൈജസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ഈ പ്ലാന്റ് അതിനെ ഉപയോഗിക്കുകയും ചെയ്യുകയാണ് സംഭവിക്കുന്നത്. ലീഫ് മോഡിഫിക്കേഷനിൽ വരുന്ന മറ്റൊന്നാണ് ലീഫ് ബ്ലാഡർ എന്ന് പറയുന്നത്. ഈ ഒരു സ്ട്രക്ചറിൽ കാണിച്ചിരിക്കുന്ന ഇതാണ് ലീഫ് ബ്ലാഡർ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ. ഇത് കാണപ്പെടുന്നത് അക്വാട്ടിക് പ്ലാന്റ്സിലാണ്. അതായത് വെള്ളത്തിൽ വളരുന്ന പ്ലാന്റ്സിൽ കാണപ്പെടുന്ന ഒരു ലീഫ് മോഡിഫിക്കേഷനാണ് ലീഫ് ബ്ലാഡർ. ഈ ഒരു സ്ട്രക്ചറിൻ്റെ ഫംഗ്ഷനും നമ്മുടെ പിക്ചർ പ്ലാന്റിൽ കാണപ്പെടുന്നത് പോലെ തന്നെയാണ്. അതായത് ഈ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇൻസെക്റ്റിനെ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ളത് ഇൻസെക്റ്റിവോറസ് പ്ലാന്റിലാണിത് കാണപ്പെടുന്നത്. ഇത് കാണപ്പെടുന്ന ഒരു പ്ലാന്റിൻ്റെ പേരാണ് യൂട്രിക്കുലേറിയ. യൂട്രിക്കുലേറിയ എന്ന് പറയുന്നത് അക്വാട്ടിക് ഒരു അക്വാട്ടിക് പ്ലാന്റാണ്, അതൊരു ഇൻസെക്റ്റിവോറസ് പ്ലാന്റുമാണ്. അപ്പോൾ ഇതിലും ഈ ബ്ലാഡർ എന്ന് പറയുന്ന ഈ സ്ട്രക്ചർ ഉപയോഗിച്ചിട്ട് അവർ ഇൻസെക്റ്റിനെ അതിൻ്റെ ഉള്ളിലാക്കുകയും
അതുപോലെ അതിന്റെ അകത്തുള്ള ഡൈജസ്റ്റീവ് എൻസൈംസ് വെച്ചിട്ട് അതിനെ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത് മറ്റൊരു ലീഫ് മോഡിഫിക്കേഷൻ ആണ് സ്റ്റിക്കി ഗ്ലോബ്യൂൾസ് എന്ന് പറയുന്ന സ്ട്രക്ചർ ഈ ഒരു സ്ട്രക്ചർ കാണുന്നത് ഡ്രോസീറ എന്ന് പറയുന്ന പ്ലാന്റിലാണ് ഈ കൊടുത്തിരിക്കുന്നത് ഡ്രോസീറ എന്ന് പറയുന്ന പ്ലാന്റിന്റെ ലാമിനയാണ് ആ ഡ്രോസീറ എന്ന പ്ലാന്റിന്റെ ലാമിന നോക്കുമ്പോൾ അതിൽ കുറേ ഹെയർ ലൈക്ക് സ്ട്രക്ചർ കാണുന്നുണ്ട് ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഇതെല്ലാമാണ് ഓരോ ഹെയർ ലൈക്ക് സ്ട്രക്ചർ ഈ ഹെയർ ലൈക്ക് സ്ട്രക്ചറിന്റെ ടിപ്പ് പോർഷൻ എന്ന് പറയുന്നത് ഒരു ഗ്ലോബ് പോലെ ചെറിയ ഒരു മുത്ത് പോലെയാണ് ഇതിന്റെ ടിപ്പ് പോർഷൻ കാണപ്പെടുന്നത് ഈ ഗ്ലോബുലാർ സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിന്റെ ഈ ഗ്ലോബുലാർ സ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു സ്റ്റിക്കി നേച്ചർ ഉള്ളതാണ് അതായത് ഇതിന്റെ ടിപ്പിൽ ഈ ഗ്ലോബ് പോലെയുള്ള ഈ ഒരു ടിപ്പ് പോർഷനിൽ എന്തെങ്കിലും ഒരു ഇൻസെക്റ്റോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് ഇത് ഈ ടിപ്പിൽ അറ്റാച്ച് ചെയ്യുവാണെങ്കിൽ അത് അവിടെ തന്നെ അങ്ങ് അകപ്പെട്ട് പോകുന്നു പിന്നെ അതിന് അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുന്നില്ല ഇനി മറ്റുള്ള ഇൻസെക്റ്റിവോറസ് പ്ലാന്റ്സിനെ പോലെ തന്നെ ഇവർ ഇവരുടെ ഡൈജസ്റ്റീവ് എൻസൈംസ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഇൻസെക്റ്റിനെ ഡൈജസ്റ്റ് ചെയ്ത് പ്ലാന്റ് യൂട്ടിലൈസ് ചെയ്യുവാണ് സംഭവിക്കുന്നത് അപ്പോൾ സ്റ്റിക്കി ഗ്ലോബുലാർ സ്ട്രക്ചർ എന്ന് പറയുന്നത് കാണപ്പെടുന്ന പ്ലാന്റിന് എക്സാമ്പിളാണ് ഡ്രോസീറ എന്ന് പറയുന്ന പ്ലാന്റ് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് പലതരത്തിലുള്ള ലീഫിൻ്റെ വീനേഷനെ പറ്റി ഡിസ്കസ് ചെയ്തു അതുപോലെ തന്നെ പലതരത്തിലുള്ള ലീഫ് മോഡിഫിക്കേഷൻസിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇതുപോലെ തന്നെ മോർഫോളജിയിലുള്ള മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു